രാവിലെ നല്ല മഴയാണ്. ഇത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഇരിക്കും പുറത്തേക്ക് ഇറങ്ങിയാൽ. ആകാശമൊക്കെ നല്ല മഴക്കാർ കയറിയിരിക്കുക. നല്ല തണുപ്പാണ്. ഞാൻ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴ പെയ്യുന്നതിന് തൊട്ട് മുന്നേ കുറച്ച് നേരം ആലിപ്പഴം വേണമായിരുന്നു. ഇനിയും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ അപ്പോഴത്തേക്കും തീർന്നു പോയി. നല്ല രസമില്ല ഈ ഏരിയ കാണാൻ. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് സ്റ്റൈലാണ്. സ്റ്റൈലിൽ പെപ്പത്തിക്കുക എന്ന് പറയുന്ന സ്ഥലമാണിത്. ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങുകൾക്കും ഈ ഒരു ഷേപ്പായിരിക്കും. ഏകദേശം ഇത്രയും ഹൈറ്റ് ആയിരിക്കും. എല്ലാം ഏകദേശം ഒരുപോലെ ഇരിക്കും. ഏകദേശം രാവിലത്തെ മഴയൊക്കെ മാറി. ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്കും വെയിൽ തെളിഞ്ഞു. നല്ല രസം നോക്കി ആകാശം. ഈ ക്യാമറയിലേക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങോട്ട്. നല്ല വെയിലൊക്കെ വീണു. രാവിലെ നല്ല തണുപ്പായിരുന്നു. ഇപ്പോൾ ഈ വെയിലത്ത് നിൽക്കാൻ എന്നാ സുഖമെന്ന് അറിയാമോ? റോഡൊക്കെ തന്നെ ഞാൻ കിടക്കുന്നു. ഇവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് കേട്ടോ. ഇത് വേറൊരു വീടിൻ്റെ ബാൽക്കണി. ഇവിടെ എല്ലാ വീടിനും ബാൽക്കണി ഉണ്ടാവും.